ലോക്സഭ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനമായി. അധീർ രഞ്ജൻ ചൌധരിയുടെ മണ്ഡലമായ ബർഹാംപൂരിൽ ക്രിക്കറ്റ് താരം യൂസഫ് പഠാൻ മത്സരിക്കും. ഡി എം സിക്ക് വേണ്ടി കൃഷ്ണനഗർ സ്ഥാനാർത്ഥിയായി വീണ്ടും മഹുവ മൊയ്ത്ര തന്നെ മത്സരിക്കും. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ചില സർപ്രൈസ് പേരുകളൊക്കെ ഉണ്ട് ലിസ്റ്റിൽ. തീർച്ചയായിട്ടും ആര്യ, 1999 മുതൽ കോൺഗ്രസും അധീർ രഞ്ജൻ ചൗധരിയും സ്വന്തമാക്കി വെച്ചിരുന്ന മണ്ഡലത്തിലേക്ക്, ബഹ്റംപൂർ മണ്ഡലത്തിലേക്കാണ് ഇപ്പോൾ യൂസഫ് പഠാൻ, ക്രിക്കറ്റ് താരം യൂസഫ് പഠാനെ കളത്തിലിറക്കി ആ മണ്ഡലം പിടിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ശ്രമത്തിലേക്ക് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് കടന്നിരിക്കുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 2019 80,000 വോട്ടുകൾ നേടി, 80,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വളരെ സേഫായിട്ട് അധീർ രഞ്ജൻ ചൗധരി വിജയിച്ച ഒരു മണ്ഡലമാണ്. അവിടേക്കാണ് ഇത്തവണ മത്സരം കൂടുതൽ കടുപ്പിക്കാൻ വേണ്ടി യൂസഫ് പഠാനെ രംഗത്തിറക്കുന്നത്. നമുക്കറിയാം ലോക്സഭയിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് കൂടിയാണ് അധീർ രഞ്ജൻ ചൗധരി. ആ മണ്ഡലത്തിലേക്ക് യൂസഫ് പഠാനെ ഇറക്കുമ്പോൾ കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലുകൾ തീർച്ചയായിട്ടും തൃണമൂൽ കോൺഗ്രസിനുണ്ട്. 42 സീറ്റുകളിലേക്കും 42 മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതായത് ഇന്ത്യാ സഖ്യത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ ഇറക്കി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് മമത. അതായത് ഇന്ത്യാ സഖ്യത്തെയും കോൺഗ്രസിൻ്റെ നേതാക്കളും അതുപോലെ തന്നെ മറ്റ് സഖ്യകക്ഷി നേതാക്കളുടെ എല്ലാം തന്നെ ചർച്ചകൾ പരാജയപ്പെട്ടിരിക്കുന്നു. മേഘാലയ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ തൃണമൂൽ മത്സരിക്കും, ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം മഹുവ മൊയ്ത്രയെ വീണ്ടും കൃഷ്ണനഗറിൽ നിന്നും കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ശത്രുഘ്നൻ സിൻഹ അസൻസോളിൽ തന്നെ വീണ്ടും മത്സരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങൾ ചില വിവാദങ്ങളിൽപ്പെട്ട് അല്ലെങ്കിൽ ഈ നിർബന്ധിതമായി തന്നെ സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു പോകേണ്ട ഒരു സാഹചര്യം, പകരം മറ്റാര് എന്നുള്ള കാര്യത്തിലടക്കം ബി ജെ പി വിവരങ്ങൾ നൽകിയത്.